ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ? യെസ്, അതെ, സ്നോഫോളാണ്. നല്ല സ്നോഫോൾ ഉണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു വീണ്ടും തണുപ്പ് കൂടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനിതാ വാൾമാർട്ടിൽ വന്ന് കുറച്ച് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മളെ പാർക്കുട്ടിയുടെ ഡയപ്പറൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിതാ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പുറത്ത് വേറെ സ്റ്റോറിലും കൂടെ കയറാണ്ട്. അപ്പോൾ അവിടെ നിന്നും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ഞാൻ വണ്ടിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, സ്നോ ഒക്കെ ഇങ്ങനെ പെയ്തിട്ട് ഐസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, സ്നോ ഇങ്ങനെ ലൈറ്റത്ത് കാണിക്കുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും സ്നോ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് മറ്റേ സ്റ്റോറിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇവിടെ കിട്ടാത്ത കുറച്ച് സാധനങ്ങൾ അവിടുന്ന് വാങ്ങാണ്ട്. അപ്പോൾ അതെ വണ്ടീൻ്റെ അകത്തുനിന്ന് കാണിച്ചു തരാം, പുറത്തേക്കുള്ളത് കണ്ടോ ഗ്ലാസ്സിൽ. അപ്പോൾ അത് നമുക്ക് വണ്ടി ഓൺ ചെയ്തിട്ട് ഗ്ലാസ്സിലെ ഈ സ്നോ ഒക്കെ ഒന്ന് കളയാം കേട്ടോ. ഇതധികം ഐസ് ആവാത്തതുകൊണ്ട് പെട്ടെന്ന് വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ പോകും. കണ്ടോ, ക്ലീനായി. പക്ഷെ നാളെ രാവിലത്തേന് പണിയായിരിക്കും, കാരണം ഇതൊക്കെ നന്നായിട്ട് ഉറച്ച് നല്ല ഐസാവും. അപ്പോൾ ഇത് കളയാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. എനിവേ, നമുക്ക് അപ്പുറത്തെ സ്റ്റോറിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ വഴി തന്നെയാണ് ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്തുള്ള കുറച്ച് ഭാഗങ്ങളും കൂടെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണും. ഓക്കെ, അപ്പോൾ ഞാനിതാ അടുത്ത ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി. വണ്ടി ഞാനിതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇവിടെ നിന്നാണ് നമ്മൾ അധികം ഗ്രോസറീസും കാര്യങ്ങളൊക്കെ മേടിക്കാറ്. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. ഓക്കെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് എല്ലാ സ്ഥലത്തും. കാരണം ആളുകൾ നാളെ തൊട്ട് ജോലിക്ക് പോകുമ്പോൾ അല്ലേ. അപ്പോൾ ഇനി ഒരാഴ്ച എല്ലാവരും ബിസി ആയിരിക്കും. അതുകൊണ്ട് സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. കണ്ടോ, മഞ്ഞ് പെയ്യുന്നുണ്ടല്ലേ, തകർത്തുണ്ടല്ലേ. ഓക്കെ, ഞാനപ്പോൾ അകത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം.
അപ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പുറത്ത് വന്നു, തകർത്ത് പെയ്യാണ്, കണ്ടില്ലേ. അപ്പം ഇനി നാളെ മൊത്തം ഇതെല്ലാം കൂടെ ഉറഞ്ഞ് ഐസായി വണ്ടികളൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. നമ്മളെ വണ്ടി ഇവിടെ എന്തേ തണുത്തുറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വാങ്ങിയ ഗ്രോസറി എന്തൊക്കെയാണെന്ന്, അതിൻ്റെ എത്രയാണ് അതിന് വരുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കാവേ. അപ്പോൾ ഇത് കണ്ടോ, ചിക്കൻ ബ്രസ്റ്റ് ബോൺലെസ് പീസാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1,270 വരുന്നുണ്ട്. $17 ഇതിന്, $17.89. ഓക്കെ, ഇത് വന്നിട്ട് ചിക്കൻ തൈസാണ്, പിന്നെ വിത്ത് ബോണ്. അപ്പോൾ അതിന് 1,400 പിന്നെ അപ്പോൾ അതിന് വില വരുന്നത് $11.15. ഓക്കെ, പിന്നെ അതുപോലെ ഞാൻ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ബീഫിൻ്റെ വിലയും കൂടെ കാണിച്ചു തരാം. ബീഫ് ഇത് കണ്ടോ, ബീഫിൻ്റെ ഒരു വലിയൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് 1,238. ഓക്കെ, അതുപോലെ പ്രൈസ് വരുന്നത് $13. ഇത് ഓഫറിലുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ അവർ എല്ലാ ആഴ്ചകളോ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോഴൊക്കെ അവർ ഓഫർ ഇടും. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറഞ്ഞ കാശിന് കിട്ടും. പിന്നെ സാധാരണ ഇതിനൊരു $20-25 വരുന്നതാണ്. ബീഫിന് ഭയങ്കര വിലയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ബാക്കി അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇതാണ് കാര്യമായിട്ട് വാങ്ങിയത്. ഓക്കെ, അപ്പോൾ ഞാൻ തിരിച്ചിതാ വീട്ടിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പാർക്കിങ്ങിലെത്തി. ഈ വീഡിയോ ഒട്ടും പ്ലാൻഡ് അല്ല കേട്ടോ, ചുമ്മാ എനിക്കിന്ന് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെ ഭയങ്കര സ്നോഫോള്. അപ്പോൾ ശരി, ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. യെസ്, അപ്പോൾ നമ്മളെ പാർക്കിങ്ങിലെത്തി. പുറത്തിറങ്ങി നോക്കാം. വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ പുറത്ത്, പക്ഷെ നാളത്തേന് തണുപ്പുണ്ടാവുമായിരിക്കും. ഇവിടെ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നല്ല എക്സ്ട്രീം തണുപ്പായിരുന്നു. ഒരു -30, -35, -40 അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല ടെമ്പറേച്ചറാണ്. അതൊരു എന്താ പറയുക, ഒരു +1 ഇടയ്ക്ക്, പിന്നെ 0, -1, -2 അങ്ങനെ നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റിയൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ മഞ്ഞ് അടുത്ത ആഴ്ച ഇനി വീണ്ടും -30 ഒക്കെ വരുന്ന ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എനിവേ ഉണ്ട്, കുറച്ച് ഇരുട്ടുണ്ട്, ശരി കാണുന്നില്ല. ഓക്കെ, നല്ല ഭംഗിയാണ് കാണാൻ. ഐസ് കൂട്ടിയിട്ട് കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ. ഏറ്റവും താഴിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. വേണ്ട, അത് വേറെ അപ്പാർട്ട്മെൻറ്റാണ്. ഓക്കെ, അപ്പം ഞാൻ അകത്തോട്ട് പോവാണ്. നമ്മളെ അപ്പാർട്ട്മെൻറ്റ് 2 എൻട്രൻസ് ഉണ്ട്. ഒന്ന് ഇവിടെ, പിന്നെ ഒന്ന് അപ്പുറത്തെ സൈഡിൽ റോഡിനോട് അടുത്തായിട്ട്. അപ്പം ഇവിടെയൊക്കെ ഇതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ലോക്കുണ്ട്, ചുമ്മാ ഓപ്പൺ ആയി കിടക്കുമായിരിക്കില്ല. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒന്നും കയറാൻ പറ്റില്ല. ചാബി വേണം. അതുണ്ടോ കൈ കൊണ്ട് ഹായിന്ന് ആരാ? അയ്യോ അയ്യോ മെല്ലെ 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 മെല്ലെ. ആരാ വന്നത് പറ? ഇതിലൊരു സാധനം ഉണ്ടല്ലോ, പാറുവിനൊരു സാധനം ഉണ്ടല്ലോ. വേണോ? അതാണെന്ന് മനസ്സിലായത്. ഞം ഞം. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇനി എന്താണ് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്താണ് ഞം ഞം? ഇതൊന്നും എപ്പോഴും ഇല്ല കേട്ടോ, എപ്പോഴെങ്കിലും ഒക്കെ ഉള്ളു കേട്ടോ. വെയിറ്റ് തരാ. കഴിക്കാം.
ഗുഡ് ഗേൾ. ഇഷ്ടായോ? ഇഷ്ടായില്ല? ആ അപ്പൊ ഇന്നത്തെ സ്നോഫോൾ കണ്ടപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കാനുള്ള പരിപാടി നോക്കിയാണ്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞ പോലെ ജോലി ഉണ്ടായിരുന്നു, ക്ഷീണമുണ്ട്, റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ. ടാറ്റ പറയ്. ടാറ്റ.